സുരേഷ്-Drives മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹൈ ക്വാളിറ്റി യൂസ്ഡ് കാർ എങ്ങനെ പരിശോധിച്ചെടുക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ചാനലിൽ നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലക്ഷറി കാർ ഇൻസ്പെക്ഷൻ്റെ, അതായത് ഒരു യൂസ്ഡ് കാർ ഇൻസ്പെക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സീരീസിലെ ഒരു ഭാഗമാണ്. ഇതിൽ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുന്നത് വണ്ടിയുടെ എൻജിനാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം, ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വണ്ടിയുടെ ഹൃദയം എന്ന് പറയുന്നതാണ് എൻജിൻ. ആ എൻജിനാണ് നമ്മൾ ഇൻസ്പെക്ട് ചെയ്യാൻ പോകുന്നത്. അതായത് എൻജിൻ റൂമിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഇൻസ്പെക്ട് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം എന്നുള്ളതാണ് നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോയിൽ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ടോപ്പ് ടു ഡൗൺ ആണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ആദ്യമേ പരിശോധിക്കുക, പിന്നെ താഴോട്ടേക്ക് വരിക. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് അതിൽ പ്രശ്നമുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് വാക്ക് അവേ ചെയ്യാം. അതായത് ആ വണ്ടി ഒഴിവാക്കിയിട്ട് നമുക്ക് വേറെ വണ്ടീൻ്റെ മുകളിൽ പോയിട്ട് ഇൻസ്പെക്ട് ചെയ്യാം. അതായത് നമ്മൾ വേറെ സമയം കളയേണ്ടതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു അപ്രോച്ച് ഫോളോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എൻജിൻ ഇറക്കി വർക്ക് എടുക്കുക എന്ന് പറയുന്നത്, അതായത് ഒരു എൻജിൻ ഓവറോളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവാണ്. അതായത് നിങ്ങളൊക്കെ ഒരു മൈൻഡിൽ ചിലപ്പോൾ ഉണ്ടാവും ഒരു 50,000 രൂപയൊക്കെ ചിലവാകുന്നുള്ളത് ലേബർ മാത്രം. പക്ഷേ ലക്ഷങ്ങൾ കോസ്റ്റ് വരുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പ്രാധാന്യം ഈ എൻജിൻ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ വണ്ടി ഇൻസ്പെക്ട് ചെയ്യാൻ പോകുന്ന ടൈമിൽ നമ്മൾ കൊണ്ടുപോയി നിർത്തിയിട്ടുള്ളൊരു വണ്ടിയല്ല നമ്മൾ ഒരിക്കലും ഇൻസ്പെക്ട് ചെയ്യേണ്ടത്. അതായത് ജസ്റ്റ് വണ്ടി വന്ന് നിൽക്കുന്ന വണ്ടി, അതായത് ഹോട്ടായിട്ട് ചൂടായിട്ട് നിൽക്കുന്ന ഒരു വണ്ടി നമ്മൾ ഒരിക്കലും ഇൻസ്പെക്ട് ചെയ്യരുത്. അതായത് അങ്ങനെ വന്ന് നിൽക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് തണുക്കാനുള്ള സമയം നമ്മൾ കൊടുക്കുക. അതിനുശേഷം മാത്രമേ വണ്ടി ഇൻസ്പെക്ട് ചെയ്യാവൂ. വണ്ടി ഇൻസ്പെക്ട് ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു ടോർച്ച് എന്തായാലും നമുക്ക് മസ്റ്റായിട്ട് വേണം. ഒരു ടോർച്ച് വേണം, കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സ്, പിന്നെ 2 ഗ്ലൗസ് വേണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മളെ കയ്യിൽ അഴുക്ക്, ഗ്രീസ്, ഓയിൽ അങ്ങനെ സാധനങ്ങളൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഹോട്ടായിട്ടുള്ള ഏതെങ്കിലും ഭാഗമാണ് പിടിക്കുന്നുണ്ടെങ്കിൽ കൈ പൊള്ളാതിരിക്കാൻ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനങ്ങൾ കയ്യിൽ കരുതുന്നത്. എൻജിൻ കൂളായിട്ടിരിക്കുന്ന ഒരു വണ്ടിയിലാണ് നമ്മൾ എൻജിൻ ഇൻസ്പെക്ട് ചെയ്യാവൂ. നമ്മൾ ആദ്യം തന്നെ പോയിട്ട് നമ്മൾ ഹുഡ് ഓപ്പൺ ചെയ്യാണ്. നമ്മൾ ഈ ഹുഡ് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ ഹുഡ് ചാടി ഓപ്പൺ ആവണം. കണ്ടല്ലേ, ഈ രീതിയിൽ ചാടി ഓപ്പൺ ആവണം. കാരണം അങ്ങനെയല്ല ഓപ്പൺ ആവുന്നതെന്നുണ്ടെങ്കിൽ ആ വണ്ടി മുമ്പേ എന്തോ ഒരു അപകടത്തിൽ പെട്ടിട്ടുണ്ടെന്നാണ്. ഫ്രണ്ട് തട്ടിയിട്ടുണ്ടാവും, അങ്ങനെ അതിൻ്റെ ലൈനിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും. ഞാനത് സേഫ്റ്റി ഗ്ലൗസ് ഒക്കെ കയ്യിൽ ധരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. നമ്മളൊരു എൻജിൻ റൂം നോക്കുന്ന ടൈമിൽ നമുക്കൊരു സ്വാഭാവികത ഫീൽ ചെയ്യണം. അതായത് ഇപ്പോൾ നമ്മൾ ഒരു വിൽക്കാൻ വെച്ച വണ്ടിയൊക്കെ നമ്മളിപ്പോൾ ഷോറൂമിലൊക്കെ ആണെങ്കിൽ ആ വണ്ടി ഫുള്ള് ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം ഇതിലൊന്നും ചെയ്യുന്നില്ല, സാധാരണയുള്ള പൊടി കാര്യങ്ങൾ അതൊക്കെ അതിൻ്റെ മുകളിൽ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇനി നമ്മൾ നേരെ നോക്കുന്നത് എൻജിൻ്റെ ഡിപ്സ്റ്റിക്കാണ്. എൻജിൻ്റെ ഡിപ്സ്റ്റിക്ക് ഇതാണ്ട് ഈ ഭാഗത്തായിട്ടുണ്ടാവും. പല വണ്ടിക്ക് പല ലൊക്കേഷനിലാണ്. ഈ സൈഡിലുണ്ടാവും, ഈ സൈഡിലുണ്ടാവും, ഇപ്പുറത്തുണ്ടാവും. ഇപ്പം നമ്മൾ നേരെ ഡിപ്സ്റ്റിക്ക് എടുക്കുക. അതായത് വണ്ടി കംപ്ലീറ്റ്ലി തണുത്തിരിക്കുന്ന വണ്ടിയിലാണ് നമ്മൾ ഈ ഡിപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ എൻജിൻ ഓയിൽ ലെവൽ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരെ ഡിപ്സ്റ്റിക്ക് എടുത്തു. ഡിപ്സ്റ്റിക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഫുള്ള് ബ്ലാക്ക് കളറിലാണുള്ളത്. നമ്മളിതൊന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ ജസ്റ്റ് എൻജിൻ ഓയിൽ ക്ലീൻ ചെയ്യാണ്. ബ്ലാക്ക് കളറിലാണുള്ളത്, ഉണ്ടല്ലേ. പക്ഷേ നമ്മൾ കംപ്ലീറ്റ്ലി ചെയ്തു. ഇതിൻ്റെ മുകളിൽ നമുക്ക് 2-3 ലെവൽസ് കാണാൻ പറ്റും. അതായത് ഈ മിഡിൽ ലൈറ്റാണ് നമുക്ക്, അതായത് ഇതാണ് ഒരു സേഫ് സോൺ. ഈ സേഫ് സോണിനകത്ത് വേണം എപ്പോഴും എൻജിൻ ഓയിൽ ഉണ്ടാവാൻ. കൂടുതലും വരാൻ പാടില്ല, ഇതിന് താഴോട്ടും പോകാൻ പാടില്ല. ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ഞാനൊരു ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെയാണ് ലെവൽസ് എന്നുള്ളത്. ഇപ്പോൾ നമ്മളിത് കംപ്ലീറ്റ്ലി തുടച്ച് വൃത്തിയാക്കി, ഇപ്പോൾ ഫുള്ള് വൃത്തിയാക്കി. ഇനി നമ്മൾ ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ കറക്റ്റ് ലെവൽ എത്രയാണെന്ന് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും, ഇതിൻ്റെ മിഡിൽ ലൈറ്റാണ് നിൽക്കുന്നത്. അതായത് ഇതിൽ ഈ വണ്ടിയിൽ ആവശ്യത്തിന് എൻജിൻ ഓയിൽ ഉണ്ട്. അതായത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. അപ്പോൾ എൻജിൻ ഓയിൽ പീരിയോഡിക് മെയിൻ്റെനൻസ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ എൻജിൻ ഓയിൽ ഈ കളറിൽ വരുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ട വേറൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എൻജിൻ ഓയിലിൻ്റെ വിസ്കോസിറ്റി. അതായത് ഇതിൽ നമുക്ക് എന്തെങ്കിലും മെറ്റൽ കണ്ടൻസ്, അതായത് എന്തെങ്കിലും മെറ്റാലിക് കണ്ടൻസ്, നമുക്ക് തരികൾ, അതായത് മെറ്റൽ തരികൾ മറ്റോ ഇതിലുണ്ടോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ അതിന് ശേഷം നമുക്ക് ഈ കൈ ഇതിൽ തന്നെ അങ്ങോട്ട് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുക. അങ്ങനെ മെറ്റൽ തരികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. അതായത് അതിനുള്ളിൽ ലൂബ്രിക്കേഷൻ കുറഞ്ഞ് ഫ്രിക്ഷൻ കൂടിയതിനെ കൊണ്ട്, ഈ ഫ്രിക്ഷൻ കൂടിയിട്ട് ഇരുമ്പ് തമ്മിൽ കൂട്ടി വരുത്തി അതിൻ്റെ ഉള്ളിൽ എന്ത് പറ്റും, ഈ മെറ്റൽസൊക്കെ അടിയിൽ പോയിട്ട് അടിയും. അതായത് പാനലിൻ്റെ അടിയിൽ അടിയും. അങ്ങനെ അടിയുന്ന മെറ്റൽസാണ് നമുക്ക് ആ കാണുന്നത്. അത് ഒരു മോശം സൈനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി കറക്റ്റായിട്ട് ഓൺ സർവീസ് അല്ല എന്നാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്.
അതായത് ഈ പിസ്റ്റൻ്റെ കണക്ഷൻ റോഡിൻ്റെ താഴത്തുള്ള ബെയറിംഗ് ഉണ്ട്, അതിൻ്റെ ഒരു ബ്രാസ് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പൊടികളാണ് മെയിനായിട്ട് ഉണ്ടാവുക. കാരണം അത്രയും ലൂബ്രിക്കേഷൻ ഇല്ലാതെ വരുമ്പോഴാണ് ഫ്രിക്ഷൻ കൂടിയിട്ട് അതൊക്കെ പൊടിയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സിംറ്റം നമുക്ക് ആദ്യമായി കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ നോക്കുന്നത് അത്ര നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ല എന്നുള്ളത്. അതായത് കറക്റ്റ് മെയിൻ്റെനൻസ് ഉള്ളൊരു വണ്ടിയല്ല നമ്മൾ നോക്കുന്നത് എന്നുള്ളത് നമുക്ക് അപ്പം തന്നെ കൺഫേം ആവും. ഇപ്പോൾ നമ്മൾ പരിശോധിച്ചാൽ വണ്ടിയിൽ എഞ്ചിൻ ഓയിൽ നോർമലായിട്ട് തന്നെയാണ് ഉള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഏറ്റവും ലോവിൻ്റെയും ടോപ്പിൻ്റെയും മിഡിലായിട്ടാണ് എഞ്ചിൻ ഓയിൽ ഉള്ളത്. അത് നോർമലി ആ ഒരു ലെവലിലാണ് ശരിക്കും എഞ്ചിൻ ഓയിൽ വേണ്ടത്. ഇൻ കേസ് ഇപ്പോൾ എഞ്ചിൻ ഓയിൽ വളരെ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ എഞ്ചിൻ ഓയിൽ എവിടെയെങ്കിലും ലീക്ക് ആവുന്നുണ്ടാവും. ഇനി നെക്സ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് വണ്ടിയിൽ എഞ്ചിൻ ഓയിൽ വേറെ എവിടെയെങ്കിലും ലീക്ക് ആവുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ ഈ ടോർച്ച് യൂസ് ചെയ്യുന്നത്. എപ്പോഴും ലീക്ക് എവിടുന്ന് തുടങ്ങുന്നത്, ലീക്ക് എപ്പോഴും മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുകളിൽ നിന്ന് ടോപ്പ് ടു ഡൗൺ അപ്രോച്ചിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ കവർ എഞ്ചിൻ്റെ കവർ മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഇതുണ്ട്, ഞാനിപ്പോൾ പകുതി ഊരി വെച്ചാണ്. ജസ്റ്റ് ഒരു കോയിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് തിരിച്ചിട്ട് ഊരാൻ പറ്റുന്ന സംഗതിയേ ഉള്ളൂ. അപ്പോൾ അതിന് വലിയ ടൂൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിതിപ്പോൾ ജസ്റ്റ് ഊരിയിട്ടുണ്ട്. ഊരി നമുക്ക് ഇതേപോലെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ എൻജിൻ ഓയിൽ ക്യാപ്പ് നമ്മൾ ഊരുകയാണ്. എൻജിൻ ഓയിൽ ക്യാപ്പ് ഊരിയിട്ട് ഈ ക്യാപ്പിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഈ ക്യാപ്പിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ള ക്രീം പോലെ, അതായത് ചോക്ലേറ്റ് ക്രീം പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലുള്ള ക്രീം ഉണ്ടാവും. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മളിത് കാണുന്നുണ്ടെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് അനലൈസ് ചെയ്യാൻ പോകണ്ട. കാരണം നമ്മൾ എങ്ങനെ ഒരു മെക്കാനിക് ആവാന്നുള്ള വീഡിയോ അല്ല നമ്മൾ ചെയ്യുന്നത്. അതായത് നമുക്ക് ഒരു വണ്ടി ഇൻസ്പെക്ട് ചെയ്തിട്ട് അത് മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് അവിടെ വെച്ചിട്ട് തന്നെ ഒഴിവാക്കുക. നെക്സ്റ്റ് വണ്ടി നോക്കാൻ പോകാം. നമ്മൾ ചുമ്മാ സമയം കളയേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഈ എഞ്ചിൻ ഓയിൽ ക്യാപ്പിൻ്റെ അടിയിൽ ഈ മിൽക്കി ആയിട്ടും ക്രീമി ആയിട്ടും സ്ലെഡ്ജ് ആയിട്ടും ചോക്ലേറ്റ് മിൽക്ക് പോലെയൊക്കെ നമുക്ക് ഓരോന്ന് വരാൻ കാരണം? അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ബ്ലോൺ ഹെഡ് ഗാസ്കറ്റാണ്. അതായത് ഹെഡ് ഗാസ്കറ്റ് ബ്ലോൺ ആവുന്ന ടൈമിലാണ് നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇങ്ങനത്തെ സിംറ്റംസ് നമുക്ക് ഇതിൻ്റെ മുകളിൽ കാണാൻ പറ്റുന്നത്. കാരണം എഞ്ചിനകത്ത് അത്രയും മോശം സിറ്റുവേഷൻ ആണെന്നാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഒരു ഹെഡ് ഗാസ്കറ്റിൻ്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഞ്ചിൻ ബ്ലോക്കിൻ്റെയും സിലിണ്ടർ ഹെഡിൻ്റെയും ഇടയിൽ ഒരു സീലായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ എഞ്ചിൻ ഓവറേറ്റ് ആവുന്ന ടൈമിൽ ഈ കൂളൻറ്റും എഞ്ചിൻ ഓയിലും തമ്മിൽ മിക്സ് ആവാൻ കാരണമാകുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ നോക്കിയിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ നോർമലാണ്. നമ്മളിപ്പോൾ ഈ ഹെഡ് ഗാസ്കറ്റിൻ്റെ പ്രശ്നം പറഞ്ഞു. ഇത് പല രീതിയിൽ സംഭവിക്കാം. ഇപ്പോൾ എഞ്ചിൻ ബ്ലോക്കിലോ സിലിണ്ടർ ബ്ലോക്കിലോ പൊട്ടലോ ക്രാക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഈ ടോട്ടലോസൊക്കെ ആയ വണ്ടികൾ ചിലപ്പോൾ എഞ്ചിനിലേക്കൊക്കെ നല്ല അടി കിട്ടിയിട്ടുണ്ടോ, എവിടെയെങ്കിലും ചെളുങ്ങോ പിളുങ്ങോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഒരു സാട്ടുകൂട്ട് പണിയെടുത്തിട്ട് വെക്കാറാണ് സാധാരണ പതിവ്. അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഈ ഹെഡ് ഗാസ്കറ്റ് എവിടെയെങ്കിലുമൊക്കെ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ കറക്റ്റ് അലൈൻമെൻറ്റിൽ ആയിരിക്കില്ല. ഇനിയിപ്പോൾ മറ്റു പല കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കണ്ടൻസേഷൻ സംഭവിക്കുന്ന ടൈമിൽ, അല്ലെങ്കിൽ ഒരു ഡേർട്ട് ഫ്യൂവൽ, പിന്നെ എക്സോസ്റ്റ് ഗ്യാസ് എന്താ പറയുക എഞ്ചിൻ ഓയിലായിട്ട് മിക്സ് ആവുക, ഇങ്ങനെ വരുന്ന ടൈമിലൊക്കെ ഈ സ്ലഡ്ജ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ഈ കൂളിംഗ് സിസ്റ്റം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റണമെന്നില്ല ഈ സ്ലഡ്ജും കാര്യങ്ങളൊന്നും. അത് മനസ്സിലാവണമെങ്കിൽ ശരിക്കും നമ്മൾ ഈ ക്യാപ്പിനെ ഊരി നോക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ക്രീമി ആയിട്ടുള്ള ഈ ചോക്ലേറ്റ് ക്രീം പോലെ മിൽക്ക് ഷേക്ക് പോലെയൊക്കെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് ഇതിനകത്ത് കിട്ടും. പക്ഷേ സ്ലഡ്ജ് ഒരിക്കലും നമുക്ക് ഇതിനകത്ത് കിട്ടത്തില്ല. അതായത് കൂളൻറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടത്തില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ എഞ്ചിൻ ക്യാപ്പ് കറക്റ്റായിട്ട് മൂടിയിട്ടില്ല. ഈ മൂടിയിട്ടില്ലെങ്കിൽ ഇതിനകത്തോടെ ചിലപ്പം അഴുക്കുകളൊക്കെ അകത്ത് കയറിയിട്ട്, അതായത് പ്രോപ്പറായിട്ട് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൂടെ അകത്തോട്ട് കയറിയിട്ട് നമുക്ക് ഈ സ്ലഡ്ജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ PCV വാൽവ് ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൂടെയും നമുക്ക് എന്താ പറയുക ഈ ക്യാപ്പ് ഊരുന്ന ടൈമിൽ നമുക്കിതിനകത്ത് സ്ലഡ്ജസ് കാണാൻ പറ്റും. ഇതൊക്കെ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ലൂബ്രിക്കേഷൻ തീരെ നടക്കുന്നില്ല എന്നുള്ളതാണ്. ആ ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ് ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യമേ മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ നോക്കുന്ന ഒരു വണ്ടിയുടെ ക്വാളിറ്റീനെ പറ്റി നമുക്ക് ഏകദേശം ഒരു കറക്റ്റ് ധാരണ കിട്ടും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പ്രോപ്പറായിട്ടുള്ള ലീക്കേജ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം തന്നെ ടോപ്പിൽ നിന്ന് തുടങ്ങിയിട്ട് നമുക്ക് താഴോട്ടേക്ക് പോകാം. ഇവിടെയാണ് നമ്മളെ വാൽക്കോർ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെയൊക്കെ സിവിയർ ആയിട്ടുള്ള ലീക്കേജ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ചില വണ്ടിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനകത്തൊക്കെ എന്താ പറയുക ഈ ഓയിൽ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അതായത് വാൽക്കോർ പാക്കിങ്ങിൻ്റെ ഗാസ്കറ്റ് പോയിട്ട് അവിടെയൊക്കെ നല്ല രീതിയിൽ സിവിയർ ലീക്കിംഗ് ഉണ്ടാവും. നമ്മൾ ഓരോരോ ഏരിയയും, അതായത് മോളിൽ നിന്ന് താഴോട്ടേക്ക്, ഇതിപ്പോൾ നമ്മളെ എൻജിൻ ഫിൽറ്ററിൻ്റെ ഏരിയയാണ്. ഈ എൻജിൻ ഫിൽറ്ററിൻ്റെ ഏരിയയിൽ സാധാരണ രീതിയിൽ ചെറിയ രീതിയിൽ നമുക്ക് ലീക്കേജ് കാണാൻ പറ്റും. അത് അത്ര വലിയ സിവിയറായിട്ടുള്ള പ്രശ്നങ്ങളല്ല. എവിടെയെങ്കിലും നമുക്ക് കാണാവുന്ന എല്ലാ മുക്കും മൂലയും നമ്മൾ നോക്കുക. പിന്നെ അണ്ടർ ബോഡി ഷീൽഡിലൊക്കെ ഓയിൽ കെട്ടിക്കിടപ്പുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇത് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ അത്ര പ്രോപ്പർ ആവണമെന്നില്ല. നമ്മൾ ഇരുന്നിട്ടും കിടന്നിട്ടും നിന്നിട്ടും ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മൾ എവിടെയെങ്കിലും എഞ്ചിൻ്റെ സൈഡിൽ ഈ നനവ്, അതായത് ഓയിൽ പറ്റി പിടിച്ചതിൻ്റെ കറ, നനവ് അങ്ങനെയുള്ള സംഗതികളുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക.
അതായത് ഈ എൻജിൻ ലീക്കേജ്, ഓയിൽ ലീക്കേജ് എന്ന് പറയുന്നത് വളരെ സിവിയർ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മളത് ആദ്യം ചെക്ക് ചെയ്തിട്ട് പ്രോപ്പറാണ് എന്നുള്ളത്, അതായത് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക. പിന്നെ മെയിനായിട്ട് നോക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് റിയറിലെ മെയിൻ സീലാണ്. റിയർ മെയിൻ സീൽ എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് ട്രാൻസ്മിഷനിലേക്ക് പോകുന്ന ഏരിയയാണ്. ഇതൊക്കെ നമുക്ക് ക്യാമറയിൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എൻജിൻ ഓയിലിൻ്റെ ക്യാപ്പ് ഇതൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്തു, ലീക്കേജ് നമ്മൾ ഇൻസ്പെക്ട് ചെയ്തു. ഇനി മേജറായിട്ട് നമുക്ക് നോക്കാനുള്ളത് കൂളൻ്റാണ്. ഈ കൂളൻ്റ് എന്ന് പറയുന്നത് എൻജിനെ തണുപ്പിക്കുന്ന സാധനം. ഈ എൻജിൻ ചൂടാവുന്ന ടൈമിൽ എൻജിനെ തണുപ്പിക്കാനുള്ള സിസ്റ്റമാണ് എൻജിൻ്റെ കൂളിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്, കൂളൻറ്റും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇതിനനുബന്ധപ്പെട്ടിട്ട് കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ കൂളൻ്റ് പരിശോധിക്കുക, കൂളൻറ്റിൻ്റെ ക്യാപ്പ്, അതായത് കൂളൻറ്റിൻ്റെ ലെവൽ നമ്മൾ ആദ്യം പരിശോധിക്കുക. കൂളൻറ്റിൻ്റെ ലെവൽ നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് ടോർച്ച് അടിച്ച് നോക്കി തന്നെ നമുക്ക് മനസ്സിലാവും ഇല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ, ഒരു സൈഡിൽ നമുക്ക് ടോർച്ച് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ കൂളിൻ്റെ കളർ എന്താണുള്ളത്. ഇനി കളർ മനസ്സിലാവണം ശരിക്കും ഇതെന്തോ തുറന്ന് നോക്കിയാൽ മതി. ഏതായാലും നമ്മളിത് തുറക്കണം. ഇപ്പോൾ നമ്മൾ എൻജിൻ ഓയിൽ ക്യാപ്പ് നമ്മൾ ഊരി പരിശോധിച്ച് അതേ രീതി തന്നെയാണ് നമ്മൾ ഇതും പരിശോധിക്കുന്നത്. ഇതിന് ഫ്യൂവൽ സ്മെല്ലുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കുക. ഫ്യൂവൽ സ്മെല്ലൊന്നുമില്ല, കാരണം ഇവിടെ കംപ്രഷൻ ലീക്കേജോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, വളരെ പെർഫെക്റ്റാണ്. കൂളൻ്റിൻ്റെ കളറും കൂടെ നമ്മൾ നോക്കി. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂളൻ്റ് എങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുന്നത് നോക്കണം. ഇത് കമ്പനി ഫിറ്റിംഗ് തന്നെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ടോട്ടൽ ലോസ് ഒക്കെ ആയ വണ്ടികൾ, അതായത് തട്ടുമുട്ടൊക്കെ ചെയ്ത വണ്ടികളൊക്കെ ആണെങ്കിൽ, പുറത്തുനിന്ന് പണിയെടുത്ത വണ്ടിയൊക്കെ ആണെങ്കിൽ ഈ കൂളൻ്റൊക്കെ ഫിക്സ് ചെയ്തിരിക്കുന്നത് കണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും. അതൊക്കെ അങ്ങനെ ചടപടയെന്ന് പറഞ്ഞാൽ ഇളകുന്നുണ്ട്, എങ്ങനെയൊക്കെയോ ആയിരിക്കും അത് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടാവുക. ഇനി നമ്മൾ കൂളൻ്റിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓരോരോ പൈപ്പുകളും നമ്മൾ പരിശോധിക്കുക. ഈ പൈപ്പുകളിലൊക്കെ എവിടെയെങ്കിലും ലീക്കേജോ കാര്യങ്ങളുണ്ടോ, പുറത്തേക്ക് പോകുന്ന പൈപ്പുകളിലൊക്കെ എവിടെയെങ്കിലും ലീക്കേജോ കാര്യങ്ങളുണ്ടോ, അകത്തോട്ട് വരുന്നതിലേക്ക് ലീക്കേജോ കാര്യങ്ങളുണ്ടോ, ഓരോരോ ജോയിൻറ്റുകൾ. ഇത്തിരി സമയം എടുത്തിട്ട് തന്നെ നോക്കേണ്ട പരിപാടിയാണ്. കാരണം ഇതൊന്നും ഷടപടയെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങളല്ല. നമ്മൾ ഓരോരോ പൈപ്പും, റേഡിയേറ്ററിലേക്ക് പോകുന്ന പൈപ്പുകളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുക. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സിംറ്റം നമുക്ക് കാണുന്നുണ്ടോ, ലീക്കേജ് കാണുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ എല്ലാ രീതിയിലും പരിശോധിക്കുക. ലീക്കേജ് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വണ്ടി കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യണം, സർവീസ് കൊണ്ടുപോയി ചെക്ക് ചെയ്യണം, അല്ലാതെ നമ്മൾ ആ വണ്ടി എടുക്കരുത്. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ വയറിംഗ് ഹാർനസ് ആണ്. വയറിംഗ് ഹാർനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്കകത്തുള്ള വയറിങ്ങുകൾ, അതായത് പുറത്തുനിന്ന് എന്തെങ്കിലും പണികൾ എടുത്തിട്ടുണ്ടോ, എക്സ്റ്റേണൽ വർക്ക്. ഇത് നമുക്കൊരു വയറിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പനീൻ്റെ വയറിംഗ് നമുക്ക് മനസ്സിലാവും. ഈ രീതിയിലാണ് ഉണ്ടാവുക. നല്ല പെർഫെക്റ്റ് പാക്കിംഗ് ആയിരിക്കും എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇങ്ങനെ അല്ലാതെ പുറത്തുനിന്ന് ഒരു എക്സ്റ്റേണൽ വയറൊക്കെ പോകുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ വണ്ടി പുറത്തുനിന്ന് പണിയെടുത്താണെങ്കിൽ പുറത്തുനിന്ന് പണിയെടുക്കുന്ന വണ്ടികൾക്കും അങ്ങനെ കാണാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഇത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഇതിൽ ഒരു വയറിങ് പോകുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനത്തെ വയറിങ്ങുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പുറത്തുനിന്ന് പണിയെടുക്കുന്ന വണ്ടിയാണ്. ഇതിനെന്തോ സീരിയസ് ആയിട്ടുള്ള എന്തോ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാത്ത രീതിയിലൊന്നും എന്താ പറയുക, അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്നും കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തൊക്കെയുള്ള വയറിങ് ഒക്കെ കണ്ടില്ലേ, നല്ല പാക്കിങ് കണ്ടോ, നല്ല പെർഫെക്റ്റ് പാക്കിംഗ് ആയിരിക്കും വയറിങ്ങുകളൊക്കെ വരുന്നത്. അപ്പം അല്ലാതെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ നോക്കി കൺഫേം ആക്കണം. ഇപ്പോൾ മെയിനായിട്ട് റാറ്റ് ബൈറ്റ് ഒക്കെ ഉണ്ടോ, എലിയൊക്കെ കടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടാവും. എലിയൊക്കെ കടിച്ചതിനെ കൊണ്ട് ആ ഭാഗത്ത് അത് നിയന്ത്രിക്കുന്ന കുറേ കാര്യങ്ങൾ ചിലപ്പോൾ വർക്ക് ചെയ്തില്ല എന്നൊക്കെ വരും. അപ്പം അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ചെക്ക് ചെയ്യുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് വണ്ടിയുടെ റേഡിയേറ്ററാണ്. റേഡിയേറ്റർ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് വീഡിയോയിൽ ഇത്ര ക്ലിയർ അല്ല, ഇത് റേഡിയേറ്റർ ഡാമേജ് ഉണ്ടോ എന്നുള്ളത്. നമുക്ക് റേഡിയേറ്ററൊക്കെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഗതിയാണ്. ഇതിൽ എക്സ്പെൻസീവ് അല്ലാത്തൊരു സംഗതിയും ഇല്ല ലക്ഷറി കാറിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, റേഡിയേറ്ററിന് എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടോ, ഈ കോർ സപ്പോർട്ട് നോക്കുന്നതൊക്കെ എൻ്റെ ആക്സിഡൻറ്റ് ചെക്കിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ഒരു വണ്ടീൻ്റെ എഞ്ചിൻ റൂം പരിശോധിക്കുന്ന ടൈമിൽ വണ്ടിയിൽ ആക്സിഡൻറ്റ്, അതായത് മേജറായിട്ടുള്ള എന്തെങ്കിലും ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്യും. പക്ഷേ അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, അത് അതിൻ്റേതായ വീഡിയോയിൽ ഞാൻ പറയാം, കാരണം മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും. അപ്പോൾ നമ്മൾ എഞ്ചിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കുക. അപ്പോൾ റേഡിയേറ്റർ കാര്യങ്ങൾ നമ്മൾ നോക്കി, റേഡിയേറ്ററിൻ്റെ എന്തെങ്കിലും ഡാമേജോ പൊട്ടലോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുക. കാരണം ആക്സിഡൻറ്റ് വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അത് പുറത്തുനിന്ന് പണിയെടുത്ത വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ റേഡിയേറ്ററൊക്കെ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി അതിനുള്ളിൽ കയറ്റിയതായിരിക്കും. അപ്പം അതൊക്കെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഗതിയാണ്. ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് വണ്ടിയൊക്കെ പുറത്തുനിന്ന് എടുക്കുന്ന ആൾ നിങ്ങളെ നന്നാക്കാനല്ലല്ലോ വിൽക്കുന്നത്, അയാൾക്ക് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ട് വണ്ടി ഓടുന്നുണ്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ബെൽറ്റാണ്. ബെൽറ്റ് നമ്മൾ ഈ രീതിയിൽ തന്നെ നമ്മൾ നോക്കുക, നമുക്ക് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇതിപ്പം ബെൽറ്റ് കുറച്ച് ലൂസായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാണുന്നുണ്ടോ, ഇതല്ലേ, ഒരു 90 ഡിഗ്രിയിൽ ഒരിക്കലും നമുക്കിങ്ങനെ ബെൽറ്റ് വളയ്ക്കാൻ പറ്റില്ല. അതായത് ഇപ്പോൾ ഏകദേശം ബെൽറ്റ് വേറെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ബെൽറ്റ് ഏകദേശം മാറാറായിട്ടുണ്ട്. ഇത്രയും പ്ലേ
ഉണ്ടാവേണ്ട ആവശ്യമില്ല ബെൽറ്റിന്. പിന്നെ ബെൽറ്റ് പരിശോധിക്കുന്ന ടൈമിൽ ബെൽറ്റിൻ്റെ മുകളിൽ എന്തെങ്കിലും രീതിയിലുള്ള ക്രാക്കുകളുണ്ടോ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങൾക്ക് ഇതാ ഈ ബെൽറ്റിൻ്റെ ഇവിടെ ബെൽറ്റിലുണ്ടാകുന്ന ക്രാക്കുകൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാകുന്നുള്ള 2-3 ഫോട്ടോസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ബെൽറ്റിൻ്റെ പ്ലേയും കൂടെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മുഴുവൻ ചെയ്തിരിക്കുന്നത് വണ്ടി നിർത്തിയിട്ട് എൻജിൻ ഓഫാക്കിയതിന് ശേഷമാണ്. നമ്മൾ എൻജിൻ ഇതുവരെ ഓണാക്കിയിട്ട് പോലുമില്ല. നമ്മളൊരു വണ്ടി ഇൻസ്പെക്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആദ്യം തന്നെ ചാടി കയറി വണ്ടി ഓണാക്കുന്ന ഒരു പരിപാടി പോലുമില്ല. നമ്മൾ തണുത്തിരിക്കുന്ന എൻജിൻ്റെ മുകളിലാണ് ഈ കംപ്ലീറ്റ് ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പരിശോധിച്ചു. ഒന്ന് മെയിനായിട്ട് എൻജിൻ പരിശോധിച്ചു, അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ലെവൽ പരിശോധിച്ചു, എൻജിൻ ക്യാപ്പ് ഓയിൽ ക്യാപ്പ് നമ്മൾ പരിശോധിച്ചു. ഓയിൽ ക്യാപ്പാണ്. ഓയിൽ ക്യാപ്പ് പരിശോധിച്ച് നമ്മൾ കൂളൻ്റ് പരിശോധിച്ചു. കൂളൻ്റിൽ എന്തെങ്കിലും ലീക്കേജോ കാര്യങ്ങളോ വരുന്നുണ്ടോ, അതിൻ്റെ ലൈനിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നമ്മൾ പരിശോധിച്ചു. പിന്നെ നമ്മൾ മെയിനായിട്ട് വയറിംഗ് ഹാർനസ് പരിശോധിച്ചു. എക്സ്റ്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും വർക്കുകൾ എടുത്തിട്ടുണ്ടോ, ആ ഒരു പുറത്തു കൂടെയുള്ള ലൂപ്പിംഗ് ലൈനുകളുണ്ടോ, അങ്ങനത്തെ അതായത് അതൊക്കെ സിംറ്റംസാണ് പുറത്തുനിന്ന് പണിയെടുക്കുന്നതിൻ്റെ. പിന്നെ നമ്മൾ റേഡിയേറ്റർ പരിശോധിച്ചു. ഈ മേജറായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചതിന് ശേഷം നമുക്ക് മനസ്സിലായി ഓക്കെ വണ്ടി നമ്മളെ ഇൻസ്പെക്ഷൻ പ്രകാരം ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, അതിന് സർവീസൊക്കെ ചെയ്യാറായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വണ്ടി എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇനിയാണ് നമ്മളെ ശരിക്കുള്ള പണി കിടക്കുന്നത്. ഓക്കെ, കാരണം ഇത്രയും നേരമുള്ള നമ്മളെ ഇൻസ്പെക്ഷനിൽ നമുക്ക് എന്തെങ്കിലും മോശമായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ വണ്ടി അവിടെ വെച്ചിട്ട് ഒഴിവാക്കുക. കാരണം നമ്മൾ അതിൻ്റെ മുകളിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് ഇപ്പോൾ അതെന്തായിരിക്കും അതെങ്ങനെ ചെയ്താൽ അത് റെഡി ആവുക, അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളൊരു എങ്ങനെ മെക്കാനിക് ആവാന്നുള്ള വീഡിയോ അല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു വണ്ടി നമ്മൾ നോക്കുന്നത് ഓക്കെ ആണോ, നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണോ അല്ലയോ, അതാണ് നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പോളിടെക്നിക്ക് പോയിട്ട് വണ്ടീൻ്റെ എൻജിൻ പ്രവർത്തനങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അത് എങ്ങനെ നോക്കണം എന്നുള്ളത് മാത്രം നോക്കി അത് ഫോളോ ചെയ്യുക മാത്രം ചെയ്താൽ മതി. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഇനി നമുക്ക് നേരെ പോയിട്ട് എൻജിൻ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ നോക്കുന്ന വണ്ടീനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻസ്, അതായത് ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നത് എപ്പോഴും ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ട് വണ്ടീനെ നമ്മൾ അനലൈസ് ചെയ്യുന്ന ടൈമിലാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കുറേ കാര്യങ്ങൾ നോക്കി, അതായത് ക്യാപ്പ് ഊരി നോക്കി, ഓയിലിൻ്റെ ക്വാളിറ്റി നോക്കി. ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ വണ്ടി വിൽക്കാൻ വെച്ച ആൾ അയാളെടുത്ത് ആ വണ്ടി കംപ്ലയിൻ്റ് ഉണ്ടെന്ന് അയാൾക്കറിയാം, കുറേ മേജറായിട്ടുള്ള കംപ്ലയിൻറ്റുകളുണ്ട്. അപ്പോൾ അയാൾ പുറത്തുനിന്ന് കിട്ടിയ ഒരാൾ ഒരു മെക്കാനിക്കിൻ്റെ അഡ്വൈസ് പ്രകാരം അയാൾ എൻജിൻ ഓയിൽ മാറ്റി, കൂളൻ്റ് മാറ്റി, ഈ സംഗതികളൊക്കെ മാറ്റിയിട്ട് നേരെ വീട്ടിൽ കൊണ്ടാച്ചി വെച്ചിരിക്കുക വണ്ടി. ഓക്കെ, ആ വണ്ടിയാണ് നമ്മൾ പോയി നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഓക്കെ ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാണെന്ന് സുരേഷേട്ടൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ പണിപാളി. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് നേരെ ഡീറ്റെയിൽഡ് ഇൻസ്പെക്ഷനിലേക്കാണ്. ഇനി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി സ്റ്റാർട്ട് ചെയ്യുന്നിടത്തുനിന്ന് നമ്മളെ പരിപാടികൾ തുടങ്ങായി. അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. നമ്മൾ ആദ്യം തന്നെ ചാവി ഇട്ടു, ജസ്റ്റ് ഫസ്റ്റ് നമ്മൾ ഒന്ന് തിരിച്ചു, ജസ്റ്റ് ഇവിടെ കുറേ ഇൻഫർമേഷൻസ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഓണാക്കിയ ടൈമിൽ എല്ലാ വാർണിംഗ് ലൈറ്റുകളും ഓണായി നിൽക്കുകയാണ്. ഇനി നമ്മളത് അടുത്തത് ക്രാങ്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, ജസ്റ്റ് നമ്മളിനി ക്രാങ്ക് ചെയ്യാണ്. ഓക്കെ, യെസ്, വാർണിംഗ് ലൈറ്റുകളൊക്കെ കിട്ടു. ഓക്കെ, ഈ വാർണിംഗ് ലൈറ്റുകളൊക്കെ കിട്ടു. ഇനിയിപ്പോൾ വാർണിംഗ് ലൈറ്റ് ആയിട്ട് നമുക്ക് ആകെ കാണുന്നത് പാർക്കിങ്ങിൻ്റെയാണ്. ജസ്റ്റ് നമ്മൾ പാർക്കിംഗ് ഇവിടെ റിലീസ് ചെയ്തു. ഇപ്പോൾ ആ ലൈറ്റും പോയി. നിലവിൽ ഇപ്പോൾ ഇതിൽ വാർണിംഗ് ലൈറ്റുകളൊന്നും കാണുന്നില്ല. വണ്ടി നമ്മൾ ക്രാങ്ക് ചെയ്യുന്ന ഫസ്റ്റ് മോഡിൽ തന്നെ വണ്ടി ഓൺ ആവണം. ഇതിൽ രണ്ടാമതോ മൂന്നാമതോ എന്നുള്ളൊരു ചോദ്യം ഇല്ല. ഓക്കെ, ഫസ്റ്റ് ക്രാങ്കിൽ തന്നെ വണ്ടി ഓൺ ആവണം. അങ്ങനെ ഓൺ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെന്തോ പ്രശ്നങ്ങളുണ്ട്, അതൊരു സിംറ്റമാണ്. അത് നമുക്ക് തരുന്നത് ഒരു സന്ദേശമാണ്, നമ്മൾ ഈ വണ്ടിയെ പറ്റി ഇനിയും കൂടുതൽ ഇൻസ്പെക്ട് ചെയ്യാനിരിക്കുന്നു. അതിനുള്ള കാരണങ്ങളൊക്കെ നമ്മളിനി നോക്കാം. നമുക്കിനി ആദ്യം വാർണിംഗ് ലൈറ്റ്സിലേക്ക് പോവാം. എന്തൊക്കെയാണ് മേജർ വാർണിംഗ് ലൈറ്റ്സ് നോക്കാം. മേജർ വാർണിംഗ് ലൈറ്റ് എന്ന് പറയുന്നത് എൻജിൻ വാർണിംഗ് ലൈറ്റ് ആണ്. അതായത് ഈ എയർ ബാഗിൻ്റെ തൊട്ടടുത്തായിട്ട് കാണിക്കുന്നതാണ് എൻജിൻ വാർണിംഗ് ലൈറ്റ്. ഈ ലൈറ്റ് ഓൺ ആണെങ്കിൽ വണ്ടി നമ്മൾ സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാതെ ഈ വണ്ടി എടുക്കരുത്. ഓക്കെ, പിന്നെ മേജറായിട്ടുള്ളത് ABS വാർണിംഗ്. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ടെമ്പറേച്ചർ, അതായത് ഓവർ ഹീറ്റിംഗ് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വാർണിംഗും കൂടെ കത്തിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളിപ്പം കുറച്ചും കൂടെ മോഡൽ കൂടിയ വണ്ടികൾ, അതായത് എന്താ പറയുക, ഇപ്പോൾ പുതിയ മോഡൽ വണ്ടികളിൽ ഒരുപാട് വാർണിംഗ് ലൈറ്റ്സ് വരുന്നുണ്ട്. അതിൽ നമുക്ക് ലോ പ്രഷർ എഞ്ചിൻ ഓയിൽ, അതായത് എഞ്ചിൻ ഓയിൽ പ്രഷർ കുറവാണെങ്കിലുള്ള വാർണിംഗ് ലൈറ്റ് അതിൽ വരും. പിന്നെ ബാറ്ററി ലൈറ്റ് വരും. ബാറ്ററിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ആരും വിചാരിക്കേണ്ട ബാറ്ററിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണെങ്കിൽ മാത്രമേ ഈ ബാറ്ററീൻ്റെ ലൈറ്റ് കാണുന്നുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ ഓൾട്ടർനേറ്ററിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അതേ പ്രശ്നം തന്നെ കാണിക്കും. ഞാൻ പറഞ്ഞ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ, നമ്മൾ ക്രാങ്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ വണ്ടി സ്റ്റാർട്ട് ആവണം. ഇനി നമ്മൾ വണ്ടി ജസ്റ്റ് ഐഡിയൽ ഇട്ടിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് ഇരിക്കുക. കാരണം നമ്മളിപ്പോഴും വണ്ടിയുടെ AC മ്യൂസിക് സിസ്റ്റം അതൊന്നും നമ്മൾ ഓൺ ആക്കിയിട്ടില്ല.
ആസ് ഇറ്റ് ഈസ് കണ്ടീഷൻ നമ്മൾ എൻജിൻ മാത്രമേ നമ്മളിവിടെ ഓൺ ആക്കുന്നുള്ളൂ. ഇനി വേണ്ടത് നമുക്ക് സ്കാനിങ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷറി കാർ എന്ന് പറയുന്നത് ഒരുപാട് 100-ലധികം സെൻസേഴ്സ് വണ്ടിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മാരുതി കാറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മാരുതി ആൾട്ടോയിലൊക്കെ ഏറിപ്പോയാൽ ഒരു 10-12 സെൻസർ ഉണ്ടാവും. പക്ഷേ ലക്ഷറി കാർ ഒരിക്കലും അങ്ങനെയല്ല. ഓരോരോ കമ്പോണൻറ്റിനെയും കൺട്രോൾ ചെയ്യാൻ ഓരോരോ സെൻസേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വണ്ടി സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ ടോപ്പിൻ്റെ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്താൽ തന്നെ അതിന് എവിടെയാണ് പ്രശ്നമുള്ളത്, ഇന്നൊരു കമ്പോണൻറ്റിന് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ആ പ്രശ്നം ഇപ്പോൾ എഫക്റ്റ് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ അവിടെ ഇങ്ങനെ ഒരു ലൈനിൽ ഒരു ഓപ്പൺ ലൈൻ ഉണ്ട്, പല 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 സാധനങ്ങൾ കാണിക്കും. പലപ്പോഴും ഞാൻ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് ഈ സ്കാനിങ് ഉള്ളതുകൊണ്ട് മാത്രം. ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ലോഞ്ചിൻ്റെ ഒരു സ്കാനറാണ്. ഇതാണ് നമ്മൾ സ്കാനർ വരുന്നത്. നമ്മൾ OBD പോർട്ടിലൂടെ കുത്തിയിട്ട് നമ്മൾ വണ്ടി സ്കാൻ ചെയ്യും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സ്കാനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്കാനറിൽ നമുക്ക് ഇന്ത്യയിൽ ഇറങ്ങുന്ന ഒട്ടുമിക്ക വണ്ടി, ഇപ്പോൾ ഓസ്റ്റൺ മാർട്ടിൻ, ഓഡി, ബെൻലി, BMW എല്ലാ ബ്രാൻഡുകളും, ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ മുഴുവൻ കവർ ചെയ്യുന്നതാണ് നമ്മൾ ഈ സ്കാനർ എന്ന് പറയുന്നത്. ഇപ്പോൾ പോർഷെ ആണെങ്കിലും ജാഗ്വർ, ഫെറാറി, ലംബോഗിനി, ലാൻഡ് റോവർ, റോൾസ് റോയ്സ്, Mercedes-Benz, മേബ വരുന്നുണ്ട്, നിസാൻ വരുന്നുണ്ട്, പോർഷെ വരുന്നുണ്ട്, റോൾസ് റോയ്സ് വരുന്നുണ്ട്, എല്ലാ സംഗതികളും ഇതിലുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സ്കാൻ ചെയ്ത് നോക്കണം. ഇപ്പോൾ സ്കാനർ സ്വന്തമായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ സ്കാൻ ചെയ്യുക. അതായത് സ്കാനിങ്ങിന് ആകെ ഒരു 1000-2000 രൂപയെ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ 1000-2000 മുടക്കിയിട്ട് ഇപ്പോൾ വണ്ടി സ്കാൻ ചെയ്യാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ ലക്ഷറി കാർ എടുക്കുന്ന പരിക്കൊന്നും നിൽക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി അഥവാ അങ്ങനെ മുടക്കാണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പണി കിട്ടിയിരിക്കുകയാണെങ്കിൽ ആ പണിയും വാങ്ങിച്ചിട്ട് മിണ്ടാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് അതിൽ എന്തെങ്കിലും എറേഴ്സോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുകയാണ്. അത് നമ്മൾ പരിശോധിച്ചതിന് ശേഷം, അത് സ്കാനിങ്ങിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം സ്കാനിങ്ങിനെ പറ്റി ഞാൻ കൂടുതലൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. കാരണം പല സമയങ്ങളിലും ഇതിൽ നമുക്ക് വാർണിംഗ് ലൈറ്റ് ഒന്നും ഇല്ലാതെ തന്നെ വണ്ടിയിൽ മേജറായിട്ടുള്ള പല പ്രശ്നങ്ങളും എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ട് ആ വണ്ടി എനിക്ക് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് എൻ്റെ തലയിലാവാതെ എനിക്ക് അതിൽ രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്കാനിങ് എന്തായാലും ചെയ്യണം. നമ്മളിപ്പോൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ഡിലേ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡിലേക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാവും. അതിൽ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് മാസ് എയർ ഫ്ലോ സെൻസറിൻ്റെ പ്രശ്നമാണ്. അതായത് ശരിയായ അളവിലുള്ള ഫ്യൂവൽ മിക്സ്ചർ ചേമ്പറിലേക്ക് കറക്റ്റായിട്ട് കടത്തി വിടുന്നില്ല. അതൊരു റീസണെ കൊണ്ട് നമുക്ക് അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂവൽ പ്രഷറിൻ്റെ പ്രശ്നമാണ്. അതായത് ഫ്യൂവൽ പമ്പ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ ഫ്യൂവൽ പ്രഷർ കുറയുന്ന കാരണം ഹാർഡ് സ്റ്റാർട്ട് ഉണ്ടോ. അതായത് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ വണ്ടി ഇങ്ങനെ നിന്നിട്ട് ഇപ്പം എന്ന് പറഞ്ഞൊരു ചാട്ടായിരിക്കും, മനസ്സിലായില്ലേ, ചാടിയിട്ട് സ്റ്റാർട്ടാവുന്ന കണ്ടില്ലേ ചില വണ്ടിയൊക്കെ. അങ്ങനെ ഒരു ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അതായത് മെയിനായിട്ട് അത് ഫ്യൂവൽ പ്രഷർ കുറയുന്ന പ്രശ്നമാണ്. അത് ഫ്യൂവൽ പമ്പിൻ്റെ മെയിൻ പ്രശ്നമാണത്. പിന്നെ ഒരു സ്റ്റാർട്ടിംഗ് ഡിലേ വരാനുള്ള പ്രശ്നം എന്ന് പറയുന്നത് കൂളൻ ടെമ്പറേച്ചർ സെൻസറിൻ്റെ പ്രശ്നമാണ്. അതായത് അത് കൂളൻ ടെമ്പറേച്ചർ സെൻസർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കൂളൻ ടെമ്പറേച്ചർ സെൻസറിൻ്റെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ECUലേക്ക് ഒരു സിഗ്നൽ അയക്കുക. ആ സിഗ്നലിൽ കറക്റ്റായിട്ടുള്ള സിഗ്നൽ അല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ ഫ്യൂവൽ എയർ മിക്സ്ചർ ഉണ്ടല്ലോ, അത് ചേമ്പറിലേക്ക് പോകുന്നതിൻ്റെ അളവ് തെറ്റായിട്ടിലേക്കും പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാക്കുന്ന ടൈമിൽ തന്നെ എന്താ പറയുക, വണ്ടി ഒന്ന് ഹാർഡ് സ്റ്റാർട്ടായിരിക്കും, അതായത് ചാടി സ്റ്റാർട്ടാവില്ല, ഒരു റഫായിട്ടുള്ള സൗണ്ടിലായിരിക്കും, ഒരു ഗ്രൗളിങ് സൗണ്ട് ഉണ്ടാവും വണ്ടി സ്റ്റാർട്ടാക്കുന്ന ടൈമിൽ തന്നെ. അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അതായത് നമ്മൾ ഇങ്ങോട്ട് ക്രാങ്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റാർട്ടാവില്ല, അങ്ങോട്ട് സ്റ്റാർട്ടാവും, മനസ്സിലായില്ലേ. അപ്പോൾ അതൊക്കെ ഈ ബാഡായിട്ടുള്ളൊരു കൂളൻ ടെമ്പറേച്ചർ സെൻസർ ഉണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ ഇഗ്നിഷൻ കോയിലിൻ്റെ വീക്കാവുന്ന ടൈമിലുണ്ടാവും, പിന്നെ സ്പാർക്കിംഗ് പ്ലഗിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്യൂവൽ പ്രഷർ റെഗുലേറ്റേഴ്സ് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഈ വണ്ടീൻ്റെ വാൽ കവർ പാക്കിംഗ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല നേരത്തെ മുകളിൽ. അപ്പോൾ അവിടെയാണ് നമ്മളിതിൻ്റെ സ്പാർക്കിംഗ് പ്ലഗ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ എഞ്ചിൻ ഓയിലൊക്കെ ലീക്കായിട്ട് ആ സ്പാർക്കിംഗ് പ്ലഗ് ട്യൂബിൻ്റെ അകത്തേക്ക് ഇറങ്ങി നിൽക്കും. അങ്ങനെയൊക്കെ വരുന്ന ടൈമിൽ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ക്യാം ഷാഫ്റ്റ് പൊസിഷൻ സെൻസറിന് പ്രശ്നം ഉണ്ടെങ്കിൽ ഉണ്ടാവും, ക്രാങ്ക് ഷാഫ്റ്റ് പൊസിഷൻ സെൻസറിന് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഉണ്ടാവും. അങ്ങനെ പിന്നെ ബാറ്ററി പ്രോബ്ലമാണ് മെയിനായിട്ട് സാധാരണ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ഡിലേ കാണിക്കൽ. അപ്പം അതൊരു വലിയ മേജർ പ്രശ്നമല്ല. പക്ഷേ ഈ ബാറ്ററി ലൈറ്റൊക്കെ കത്തുന്നുണ്ടെങ്കിൽ ബാറ്ററി ഇപ്പോൾ ഓക്കെയാണ്. അപ്പം പക്ഷേ ഇതിന് ഇങ്ങനത്തെ ഡിലേ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പല പല കാരണങ്ങളുണ്ട്. പിന്നെ ഫ്യൂവൽ ഫിൽറ്ററിൽ അഴുക്ക് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരാം, മനസ്സിലായില്ലേ. ഫ്യൂവൽ ഫിൽറ്ററിൽ മറ്റെന്താ പറയുക, ഡേട്ടൊക്കെ അടിഞ്ഞു കൂടിയിട്ട് ഫ്യൂവൽ ഫിൽറ്ററിൽ മോശമായി കിടക്കുകയാണെങ്കിലും വണ്ടി സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ ഭൂരിഭാഗം പ്രശ്നങ്ങൾ, അതായത് ഈ സെൻസറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് സ്കാൻ ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം വണ്ടി എന്ത് ചെയ്യണം, വണ്ടി നല്ല വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രാങ്ക് ചെയ്യുന്ന ഫസ്റ്റ് ഇതിൽ തന്നെ വണ്ടി സ്റ്റാർട്ടാവണം. കാരണം അതിൽ 2, 3 എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ ഇല്ല. ഓക്കെ, നമ്മൾ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ കയ്യിൽ ഗ്ലൗ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഉള്ളംകൈ പാമ്പ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക.
വെച്ചിട്ട് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത് നോർമൽ സ്റ്റാർട്ടാണ്. നമ്മൾ സാധാരണ രീതിയിൽ ഈ പാമ്പ് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ വണ്ടിയുടെ സ്റ്റിയറിങ്ങിലേക്ക് എന്തെങ്കിലും രീതിയിലുള്ള വൈബ്രേഷൻസ് വല്ലതും വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് നമ്മളിതൊന്ന് കണ്ണടച്ച് നിൽക്കുക. പുറത്ത് വലിയ നോയ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഒരു ഏകാഗ്രത കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണടച്ച് ചെയ്യാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓഫാക്കി നമ്മൾ ഓണാക്കുന്ന ടൈമിൽ വണ്ടി ഏതെങ്കിലും സൈഡിലേക്ക് നമ്മളൊന്ന് ടൈറ്റാക്കി പിടിക്കാം. ടൈറ്റാക്കി പിടിച്ചതിന് ശേഷം എഗെയിൻ ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ലൂസായി, സ്റ്റിയറിംഗ് ലൂസായി. ഇങ്ങനെ ടൈറ്റാക്കി വെക്കുന്ന ടൈമിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും അതായത് എന്തെങ്കിലും വൈബ്രേഷൻ, ഏതെങ്കിലും രീതിയിലുള്ള വൈബ്രേഷൻ ഈ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രധാന കാരണം വണ്ടിയുടെ എൻജിൻ മൗണ്ട് പോയതാണ്. എൻജിൻ മൗണ്ട് അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ മൗണ്ട് ഇതൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലേക്ക് നമുക്ക് നല്ല രീതിയിലുള്ള വൈബ്രേഷൻ കയറും. ജസ്റ്റ് കൈയൊക്കെ ഒന്ന് ഇവിടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നമ്മളിത് മുകളിലൂടെ നല്ല സോഫ്റ്റായിട്ട് വെക്കുക. ഈ പ്രതലങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ എൻജിൻ വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു സാധനം. കാരണം വെച്ചാൽ എൻജിൻ വെച്ചിരിക്കുന്നത് സബ്ഫ്രെയിമിൻ്റെ മുകളാണ്, ഫ്രണ്ട് സബ്ഫ്രെയിമിൻ്റെ മുകളാണ്. ആ മൗണ്ടിൻ്റെ മുകളാണ് ഈ എൻജിൻ ഫിക്സ് ചെയ്തിരിക്കുന്നത്. റബ്ബർ ബുഷാണ് അതിനകത്ത് വരുന്നത്. അത് വിയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, മെറ്റലുകൾ തമ്മിൽ ഉരഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു വൈബ്രേഷൻ വണ്ടിയിലേക്ക് പാസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ സ്റ്റിയറിംഗ് കണക്ടർ നേരെ അടിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് ആ തരിപ്പ് ശരിക്കും നമ്മളെ കയ്യിലേക്ക് അറിയാൻ പറ്റും. പിന്നെ ഇത് കറക്റ്റായിട്ട് മോശമാണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ വണ്ടി ഹാൻഡ് ബ്രേക്കിലിടുക. ഇത് കാലിൻ്റെ മുകളിലാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഹാൻഡ് ബ്രേക്ക് പ്രസ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അല്ലാതെ വണ്ടിക്ക് നമുക്ക് ബട്ടൺ വേറെ തന്നെ വരും. ഹാൻഡ് ബ്രേക്കിൽ ഇട്ടതിന് ശേഷം നമ്മൾ ബ്രേക്ക് പ്രസ് ചെയ്യാം. ബ്രേക്ക് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വണ്ടി ജസ്റ്റ് ഒന്ന് റിവേഴ്സിലേക്ക് ഇടുക. നമ്മൾ ന്യൂട്രലിലേക്ക് ഇട്ടു, പിന്നെ ഡ്രൈവിലേക്ക് ഇട്ടു, എഗെയിൻ ന്യൂട്രലിലേക്ക് ഇട്ടു, എഗെയിൻ റിവേഴ്സിലേക്ക് ഇട്ടു. നമ്മളിങ്ങനെ ഇട്ട് നോക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ വണ്ടിയുടെ ലോഡ് പാസ് ചെയ്യുന്ന ടൈമിൽ എൻജിൻ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടോ, വണ്ടി കുലുങ്ങുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ എൻജിനൊക്കെ അതായത് അതിൻ്റെ ട്രാൻസ്മിഷൻ മൗണ്ടും എൻജിൻ മൗണ്ടൊക്കെ പോയതാണെങ്കിൽ വണ്ടിക്ക് നല്ല ഷേക്കിംഗ് ഉണ്ടാവും. നമുക്ക് അത് സ്റ്റിയറിങ്ങിലേക്ക് കറക്റ്റായിട്ട് അറിയാനും പറ്റും. ഓക്കെ, ഇതിപ്പോൾ നമ്മളൊരു കൈ ഇതിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ ക്യാമറ രണ്ടും കൂടെ എനിക്ക് പിടിക്കാൻ പറ്റില്ല, ഒരു കയ്യിൽ എൻ്റെ ക്യാമറയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പം ഏത് വണ്ടിയിലാണെങ്കിലും ചില വണ്ടിയിൽ ട്രാൻസ്മിഷൻ ഉണ്ടാവുക ഈ സെൻട്രലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ വലത്തേക്ക് കൊണ്ട് പിടിച്ചിട്ട് വേണം നമ്മൾ ഇട്ട് നോക്കാൻ. ചിലപ്പോൾ മാനുവൽ വണ്ടിയാണെങ്കിൽ മാനുവലി നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ ഇട്ട് ബ്രേക്ക് ചവിട്ടി പിടിച്ചതിന് ശേഷം നമ്മൾ എന്താണ് പറയുക, ഹാൻഡ് ബ്രേക്ക് വിട്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലോഡ് പാസ് ചെയ്ത് നോക്കുക. ലോഡ് പാസ് ചെയ്ത് നോക്കുന്ന ടൈമിൽ വണ്ടിക്ക് ഭയങ്കര വൊബിളിംഗ് ഉണ്ടെങ്കിലോ ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ നമുക്കിത് പുറത്ത് നിന്നിട്ട് നിരീക്ഷിക്കാം. നമ്മളെ കൂടെ ഒരാളുണ്ടെങ്കിൽ നമ്മൾ അയാളെടുത്ത് പറയാം ഈ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് പുറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻജിൻ ഭയങ്കര രീതിയിൽ ഇളകുന്നത് കാണാം. ഞാൻ വേണമെങ്കിൽ ഇതൊന്നും ക്യാമറ അങ്ങോട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാണുന്നുണ്ടോ? ഞാൻ ഒന്നും കൂടെ ഇടാൻ പോവാണ്. റിയറിലേക്ക് ഇട്ടു, ഞാൻ നേരെ ന്യൂട്രലിലേക്ക് ഇട്ടു, ഡ്രൈവിലേക്ക് ഇട്ടു. കണ്ടില്ലേ? ഈ രീതിയിൽ നമുക്ക് പരിശോധിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ വല്ല ഗ്രൈൻഡിങ് നോയ്സൊക്കെ കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം സ്റ്റാർട്ടിങ് മോട്ടർ എന്നുള്ള പ്രശ്നമായിരിക്കും. കാരണം സ്റ്റാർട്ടിങ് മോട്ടറിൻ്റെ ഉള്ളിലുള്ള സാലിനോയിഡ് വീക്കായി തുടങ്ങുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സിമ്പിളാണ് ഈ ഗ്രൈൻഡിങ് സൗണ്ട് വരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഒരു ക്ലിക്കിംഗ് സൗണ്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻറ്റേർണൽ മെക്കാനിസം, അതായത് സ്റ്റാർട്ടിങ് മോട്ടറിൻ്റെ ഇൻറ്റേർണൽ മെക്കാനിസം പോയി തുടങ്ങിയിട്ടുണ്ടെന്നാണ്. അതായത് അത് ബേൺ ആയിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു ബേണിംഗ് സ്മെല്ലൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാം. ഇനി നമ്മൾ നോക്കേണ്ട മെയിൻ സംഗതി എൻജിൻ്റെ RPM ഡിഫക്റ്റാണ്. അതായത് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഇതാണ് നമ്മളെ RPM മീറ്റർ വരുന്നത്. RPMൻ്റെ നീഡിൽ നേരെ അവിടെ പോയി നിന്നു. ഓക്കെ, പക്ഷേ ഇത് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതായത് ഇങ്ങനെ കയറി ഇറങ്ങിയും നിൽക്കുകയാണ്. അതായത് ഒരു സ്ഥലത്ത് പ്രോപ്പർലി നിൽക്കണില്ല. വണ്ടി ഇങ്ങനെ കയറി ഇറങ്ങിയാൽ എൻജിൻ്റെ സൗണ്ട് ഇങ്ങനെ കൂടുക കുറയുക അങ്ങനെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിക്ക് ത്രോട്ടിൽ ബോഡിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ഈ ത്രോട്ടിൽ ബോഡിക്ക് എന്തുകൊണ്ടാണ് പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്യൂവൽ റേഷ്യോ മെസ്സപ്പ് ആവുന്ന ടൈമിലാണ്. ഫ്യൂവൽ റേഷ്യോ മെസ്സപ്പ് ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് എൻജിൻ്റെ ചേമ്പറിലേക്ക് പോകേണ്ട കറക്റ്റ് ഫ്യൂവൽ എയറിൻ്റെ മിക്സ്ചർ
അതിലെന്തെങ്കിലും വേരിയേഷൻ വരുന്ന ടൈമിൽ അത് എന്താ പറയുക ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാണിക്കും. അതായത് നോയ്സിൽ ഒരു വേരിയേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ശരിക്കും നമുക്ക് വണ്ടി ഓടിക്കുന്ന ടൈമിൽ തന്നെ മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ചവിട്ടിയാൽ നീങ്ങൂല, മനസ്സിലായില്ലേ? വണ്ടി ചവിട്ടിയാൽ നീങ്ങൂല, പവർ ലൂസാവുക. നമ്മൾ നേരത്തെ വണ്ടീൻ്റെ കൂളൻ്റൊക്കെ പരിശോധിച്ചു. പക്ഷേ കൂളൻ്റൊക്കെ പരിശോധിച്ച് ഓക്കെയാണ്. പക്ഷേ നമ്മളിവിടെ നോക്കുന്ന ടൈമിൽ എൻജിൻ ടെമ്പറേച്ചറിൻ്റെ ലൈറ്റ് കത്തി കിടക്കുന്നുണ്ട്. പെട്ടെന്ന് കത്തി നമ്മൾ കുറച്ച് ഡ്രൈവൊക്കെ പോയി വന്ന ടൈമിൽ അത് കത്തി കിടക്കുന്നുണ്ടെങ്കിൽ എൻജിൻ ഓവർ ഹീറ്റ് ആവുന്നുണ്ടെന്നാണ് അതിനർത്ഥം. അതായത് നമ്മൾ വണ്ടി മിനിമം ഒരു 15 മിനിറ്റെങ്കിലും നമ്മൾ വണ്ടി ഐഡിലിട്ടതിന് ശേഷം ഉച്ച കഴിഞ്ഞേക്കാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ തെർമോസ്റ്റാറ്റ് ഓപ്പൺ ആവും. അങ്ങനെ ഓപ്പൺ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ആ കൂളൻറ്റിൻ്റെ പൈപ്പില്ലേ, നമ്മൾ കുറച്ച് മുകളിലും താഴെയുള്ള പൈപ്പുകൾ നോക്കിയല്ലേ, അപ്പോൾ ചിലയിൽ ഒരു പൈപ്പ് തണുത്തിട്ടുണ്ടാവും, ഒരു പൈപ്പ് ചൂടായിട്ടുണ്ടാവും. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആണെന്നാണ്. നമ്മൾ അത്രയ്ക്ക് ഡീപ്പായിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഞാൻ നിങ്ങളൊരു അറിവിലേക്ക് പറഞ്ഞു എന്ന് മാത്രം. നമ്മളിപ്പോൾ വണ്ടിയുടെ സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന ടൈമിലൊക്കെ വളരെ ഗ്രൈൻഡിങ് നോയ്സോ ഗ്രൗളിംഗ് നോയ്സൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സീരിയസ് പ്രശ്നമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ അങ്ങനെ വരാൻ പറ്റും. നമ്മൾ നേരത്തെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡൊക്കെ പരിശോധിച്ചു, ഫ്ലൂയിഡൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ സ്റ്റിയറിങ്ങിൻ്റെ നോയ്സൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടിയ വണ്ടി എപ്പോൾ നമ്മൾ ഈ ടെസ്റ്റ് ഡ്രൈവിന് പോകുന്ന ടൈമിലാണ്. ടെസ്റ്റ് ഡ്രൈവിനുള്ള വീഡിയോ നമ്മൾ ഓപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ട്രാൻസ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഗ്രൈൻഡിങ് നോയ്സോ ഈ ഗ്രൗളിംഗ് നോയ്സൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എന്താണ് പറയുക, പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലാണ് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ സർപ്പൻറ്റൈൻ ബെൽറ്റ്, അതായത് വണ്ടീൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ പരിശോധിക്കുക. വണ്ടിയുടെ ബെൽറ്റിനും ഇതിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു നോയ്സും കാര്യങ്ങളൊക്കെ വരും. ഇത്രയും നേരം നമ്മൾ വണ്ടിയുടെ AC ഇതുവരെ ഓൺ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ വണ്ടിയുടെ AC ഓൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വണ്ടി AC ഓൺ ആക്കിയിട്ടുണ്ട്. ആറ്റ് മിനിമലിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത് കൂടുതൽ, ഇത് കുറവ്. നമ്മൾ AC ഓൺ ആക്കിയതിന് ശേഷം നമുക്ക് AC യിൽ നിന്ന് വളരെ വാം ആയിട്ടുള്ള എയറാണ് വരുന്നതെന്നുണ്ടെങ്കിൽ AC-ൻ്റെ ലൈനിൽ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, എന്തെങ്കിലും ഫോൾട്ടുകൾ കാണാം. കാരണം AC ഇട്ട ശേഷം നമുക്ക് വല്ല മെറ്റാലിക് നോയ്സോ അല്ല ഗ്രോളിംഗ് നോയ്സോ ഒക്കെ എന്താ പറയുക കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കംപ്രസറിൻ്റെ ഇഷ്യൂ ആയിരിക്കും. കംപ്രസറിന് എന്തെങ്കിലും, അത് AC കംപ്രസറിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലാണ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതിനാണ് നമ്മൾ ഓരോരോ ഭാഗങ്ങൾ മാത്രമായിട്ട് ആദ്യം ചെക്ക് ചെയ്ത് തുടങ്ങുന്നത്. അല്ലാതെ നമ്മൾ വണ്ടിയിൽ ചാടി കയറിയിട്ട് AC ഇതൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കുത്തിരിക്കുകയല്ല വേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ AC ലൈനും കാര്യങ്ങൾ പരിശോധിക്കുക, കണ്ടൻസർ പരിശോധിക്കുക, AC-ൻ്റെ പ്രഷർ സ്വിച്ചിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും, പിന്നെ കംപ്രസർ ക്ലച്ചിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, പിന്നെ എവാപ്പറേറ്ററിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ. എവാപ്പറേറ്ററൊക്കെ പോയി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ് ഈ എവാപ്പറേറ്ററിൻ്റെ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക. അകത്തിരുന്നതിന് ശേഷം നമുക്ക് AC ഇട്ടതിന് ശേഷം AC-യിൽ എല്ലാ വെൻറ്റിലും നമുക്ക് എയർ വരുന്നുണ്ടോ, എല്ലാ സൈഡും നമ്മൾ പോയിട്ട് പരിശോധിക്കുക. എല്ലാം ഓക്കെ ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, പിന്നെ AC-യിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC നമ്മളത് ഓണാക്കി. ഇപ്പോൾ നല്ല രീതിയിൽ എയർ വരുന്നുണ്ട്. നല്ല കൂളായിട്ടുള്ള എയറാണ് വരുന്നത്. ഇതിന് പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല കണ്ടീഷൻ വണ്ടിയാണിത്. ഇത് കൊടുക്കുന്നുണ്ടോ ചോദിച്ചു നോക്കണം കസ്റ്റമർ അടുത്ത്. ഇനി നമുക്ക് നോക്കാനുള്ള എൻജിൻ്റെ നോയ്സാണ്. പുറത്തുനിന്നുള്ള വേറൊരു സൗണ്ട് ഇതിലേക്കില്ല. ജസ്റ്റ് ഇതാണ് ഇതിൻ്റെ നോയ്സ്. ഇത് വണ്ടി എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ വല്ല ടിക്കിംഗ് നോയ്സ്, ക്ലിക്കിംഗ് നോയ്സ്, ടാപ്പിംഗ് നോയ്സ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് നോയ്സസ് ഉണ്ട്. അതായത് അസ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലും നോയ്സ് ഉണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൽവ് ട്രെയിൻ ഇഷ്യൂ ആണ്. വാൽവ് ട്രെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെയിനായിട്ട് എക്സോസ്റ്റും ഇൻടേക്കും വാൽവുകളെ അടയ്ക്കും തുറക്കും ചെയ്യുന്ന ഒരു കമ്പോണൻ്റാണ്. അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നോയ്സ് കാണിക്കും. ഇതിന് പ്രശ്നം വരാനുള്ള പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാക്ക് ഓഫ് ലൂബ്രിക്കേഷൻ. പിന്നെ മെയിനായിട്ട് ലോ ഓയിൽ പ്രഷർ, അതായത് ഓയിൽ പ്രഷർ കുറവാണെങ്കിൽ വാൽവ് ട്രെയിനിലേക്കുള്ള ലൂബ്രിക്കേഷൻ ശരിയായിട്ട് നടക്കില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഉണ്ടാവും. പിന്നെ എൻജിൻ ഓയിൽ ലെവൽ കുറഞ്ഞാലുണ്ടാവും, ഓയിൽ ലീക്ക് ഉണ്ടെങ്കിലും ഉണ്ടാവും. മനസ്സിലായില്ലേ? പിന്നെ പ്രധാന ലീക്കുകൾ ഞാൻ പറഞ്ഞല്ലോ, മെയിനായിട്ട് ബാക്കിലുള്ള റിയർ സീൽ ലീക്ക്, അതാണ് മെയിനായിട്ടുള്ള ലീക്ക്. പിന്നെ ഗ്യാസ്കറ്റ് പോകുന്നത്, അതായത് ഓയിൽ പാൻ്റെ ഗ്യാസ്കറ്റ് പോകുന്നത്. പിന്നെ മുകളിലുള്ള ഗ്യാസ്കറ്റ് മാത്രമല്ല, താഴെയുള്ള ഗ്യാസ്കറ്റ് പോയി കഴിഞ്ഞാലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ക്യാം ഷാഫ്റ്റ് ഓണാവുന്നതിനെ കൊണ്ടുണ്ടാവും. പിന്നെ ഓയിൽ കൺട്രോൾ വാൽവ് ഫോൾട്ടി ആവുന്ന ടൈമിലുണ്ടാവും. പിന്നെ ഓയിൽ പ്രഷർ കുറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഓയിൽ പമ്പ് ഫെയിലിയർ ആവുന്ന ടൈമിലാണ് നമുക്ക് ഓയിൽ പ്രഷർ കുറയുന്നത്. പിന്നെ എൻജിൻ ബിയറിങ് വീണാവുന്ന ടൈമിൽ, അഴുക്കുണ്ടാവുന്ന ടൈമിൽ, മെറ്റൽ പാർട്ടിക്കിൾസ് കൂടുന്ന ടൈമിൽ, അങ്ങനെ ഓയിൽ പ്രഷറിൻ്റെ ഓയിലിൻ്റെ പാസേജ്, അതായത് എൻജിൻ്റെ സ്മൂത്ത് ഓയിൽ പാസേജ് തടസ്സപ്പെടുത്തുന്ന എന്ത് സംഗതികളുണ്ടോ ആ ടൈമിലൊക്കെ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിലേ കാണിക്കും.
അപ്പം ഈ പുറത്തുനിന്ന് പണിയെടുത്ത വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഉണ്ടാവും. ഇനി നമുക്ക് മെയിനായിട്ട് നോക്കാനുള്ളത് വണ്ടീൻ്റെ സ്മോക്കാണ്. അത് ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരാളെ കൊണ്ട് എന്താ പറയുക വണ്ടി ആക്സിലേഷൻ കൊടുപ്പിക്കുക. ആക്സിലേഷൻ കൊടുപ്പിച്ചിട്ട് അത് ഐഡിയയിൽ കുറച്ച് നേരം വണ്ടി നടന്നതിന് ശേഷമാണ് ഈ ആക്സിലേഷനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സ്മോക്ക് ചെക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് പല പല പ്രശ്നങ്ങൾ വണ്ടിക്കുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ മെയിനായിട്ടുള്ള സംഗതിയാണ് വൈറ്റ് സ്മോക്ക് എന്ന് പറയുന്നത്. ഈ വൈറ്റ് സ്മോക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസ്കറ്റ് പോകുന്ന ടൈമിലാണ്. ഈ ഗ്യാസ്കറ്റ് പോയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കൂളൻ്റ് ഈ പിസ്റ്റൺ റിങ് വീക്കാവുന്ന ടൈമിൽ അതിൻ്റെ കൂടെ എഞ്ചിൻ ഓയിൽ കയറുന്ന വേറൊരു പ്രശ്നമുണ്ട്, അത് ബ്ലാക്ക് സ്മോക്കാണ്. ഈ വൈറ്റ് സ്മോക്കിൽ മെയിനായിട്ട് ഗ്യാസ്കറ്റ് പോയിട്ട് ഈ കൂളൻറ്റും ഫ്യൂൽ മിക്സ്ചറും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കത്തും. അങ്ങനെ വരുന്ന ടൈമിലാണ് നമുക്ക് മെയിനായിട്ട് ഈ വൈറ്റ് സ്മോക്ക് വരുന്നത്. പിന്നെ ബ്ലാക്ക് സ്മോക്ക് വരുന്നതിനുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞ്, അതായത് പിസ്റ്റൺ റിങ് വീക്കാവുന്ന ടൈമിൽ ഈ പിസ്റ്റൺ റിങ്ങിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ എന്താ പറയുക ഈ എഞ്ചിൻ ഓയിൽ തിരിച്ച് കയറിയിട്ട് മുകളിൽ ഹെഡിൻ്റെ മുകളിൽ വന്ന് നിൽക്കും. അവിടുന്ന് ഈ ഫ്യൂലിനായിട്ട് ചേർന്ന് കത്തും. ചില ടൈമിൽ ഇത് കത്തൂല, കത്താണ്ട് പുറത്തേക്ക് പോകുന്ന ഇത് കട്ട ബ്ലാക്ക് കളറിലാണ് ഉണ്ടാവുക. അതൊക്കെ മെയിനായിട്ടുള്ള എൻജിൻ പണികളാണ്. അപ്പോൾ അങ്ങനത്തെ വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല പണിയായിരിക്കും. കാരണം നമ്മൾ എന്താ പറയുക, നമ്മളിത് എങ്ങനെ ഇത് ചെറിയ പൈസയ്ക്ക് നന്നാക്കാൻ പറ്റുമോ എന്നുള്ളതല്ല നോക്കണ്ടേ. അങ്ങനെയുള്ള വണ്ടിയാണെങ്കിൽ നമ്മളത് ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ ചില വണ്ടിക്ക് ഗ്രേ സ്മോക്ക് കാണാം. ഈ ഗ്രേ സ്മോക്ക് എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ ടർബോ ലീക്കാവുന്ന ടൈമിൽ വരുന്ന പ്രശ്നമാണ്. ടർബോ ലീക്കാകുമ്പോഴാണ് ഈ ഗ്രേ സ്മോക്ക് ഉണ്ടാവുക. അതൊക്കെ റെയറായിട്ട് വരുന്ന പ്രശ്നങ്ങളാണ്, പക്ഷേ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പൈസ കൂട്ടുന്ന പരിപാടിയാണ്. ഇപ്പം നമ്മൾ രാവിലെ വണ്ടി എടുക്കുന്ന ടൈമിൽ വണ്ടിയിൽ നിന്ന് വൈറ്റ് സ്മോക്ക് പോകും. അത് കണ്ടൻസേഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. അതായത് തലേന്ന് വണ്ടി നിർത്തിയ ടൈമിൽ അതിനുള്ളിലുള്ള എന്താ പറയുക ചില കണികകൾ ഇത് പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കുന്ന ടൈമിൽ അത് നമ്മുടെ ബേണായിട്ട് അങ്ങോട്ട് പോകുന്നതാണ് സംഭവം. ഓക്കെ, അതൊരു കെമിക്കൽ റിയാക്ഷനാണ്, അതൊന്നും സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളല്ല. പക്ഷേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ രാവിലെ എടുക്കുന്ന ടൈമിൽ ഒരു ബ്ലൂ സ്മോക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പിസ്റ്റൺ റിങ് വെയർ ആവുന്നതിൻ്റെ ഒരു സിമ്പിളാണ്. പക്ഷേ ആ ബ്ലൂ സ്മോക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എഞ്ചിൻ ഓയിൽ അതിനുള്ളിൽ കൂടെ കയറിയിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. പിന്നെ നല്ല രീതിയിൽ ലീക്കേജ് ഉണ്ടെങ്കിൽ അത് നല്ല കട്ട പുകയായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് വരും. മെയിനായിട്ടുള്ള ബ്ലാക്ക് സ്മോക്കിനുള്ള കംപ്ലയിൻറ്റ് എന്ന് പറയുന്നത് എഞ്ചിൻ ഭയങ്കര റിച്ചായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അത് ചില ടൈമിൽ എയർ മിക്സ്ചർ കംപ്ലയിൻ്റ് ആയിരിക്കാം, മനസ്സിലായില്ലേ. പിന്നെ ഫ്യൂവൽ പ്രഷർ റെഗുലേറ്റർ കറക്റ്റായില്ലെങ്കിലും ഇങ്ങനെ വരാൻ പറ്റും. പിന്നെ ഡിഫക്റ്റീവ് ആയിട്ടുള്ള ഫ്യൂവൽ ഇഞ്ചക്ടർ ആണെങ്കിൽ അങ്ങനെ വരാം. പിന്നെ ഡേർട്ടി ആയിട്ടുള്ളൊരു മാസ് എയർ ഫ്ലോ സെൻസർ ഉണ്ടെങ്കിൽ ആ ഒരു കാരണം കൊണ്ടും വരാം. പിന്നെ എഞ്ചിൻ കൂളൻ്റ് ടെമ്പറേച്ചർ ഫോൾട്ടി ആണെങ്കിൽ അതുകൊണ്ട് വരാം. അങ്ങനെ എന്താ പറയുക ഡേർട്ടി ഫിൽറ്റർ ഉണ്ടെങ്കിൽ വരാം. അതായത് ഫ്യൂൽ ഫിൽറ്റർ ഡേർട്ടി ആണെങ്കിൽ അങ്ങനെ ചിലപ്പം ബ്ലാക്ക് സ്മോക്ക് വരാം. ബ്ലാക്ക് സ്മോക്ക് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, ചില്ലറ റീസൺസ് ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ റീസണിൻ്റെ വയ്യാലെ പോകണ്ട. അതായത് അത് നന്നാക്കിയാൽ പോരെ, ഇത് നന്നാക്കിയാൽ പോരെ. നമ്മൾ എന്താ പറയുക എങ്ങനെ മെക്കാനിക് ആവാന്നുള്ള വീഡിയോ അല്ല നമ്മൾ ചെയ്യണേ. നമ്മൾ എടുക്കുന്ന വണ്ടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ആ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നേരെ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക, സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി. നമ്മളിപ്പോൾ എഞ്ചിൻ നോയ്സ് പരിശോധിച്ച ടൈമിൽ നമുക്ക് വേറെ എന്തെങ്കിലും സെപ്പറേറ്റ് സൗണ്ട്സ് വല്ലതും വരുന്നുണ്ടോ എന്നുള്ളത്. ചിലപ്പോൾ ആൾട്ടർനേറ്ററിൻ്റെ മുകളിൽ സൗണ്ട് വരാം. ഈ ആൾട്ടർനേറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യുന്നതിനുള്ള ഒരു കമ്പോണൻ്റാണ്. അപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളിപ്പോൾ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഇപ്പം മറ്റേ മ്യൂസിക് സീരിയ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ സൗണ്ട് കുറഞ്ഞു പോവുക, ഹെഡ്ലൈറ്റൊക്കെ ഇങ്ങനെ ഫ്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൾട്ടർനേറ്ററിന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള കംപ്ലയിൻറ്റ് ഉണ്ടാവും. അപ്പം ബാറ്ററി ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടെങ്കിൽ ബാറ്ററി ചിലപ്പോൾ പുതിയതായിരിക്കും, ഫുൾ ചാർജ്ഡ് ബാറ്ററി ആയിരിക്കും, പക്ഷേ ബാറ്ററി ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടാവും. ആൾട്ടർനേറ്ററിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ കാണിക്കും, അതിൻ്റെ ബെയറിങ് പോയിട്ടുണ്ടാവും, ഉള്ളിൽ ചിലപ്പം മെക്കാനിക്കൽ സംഗതികളൊക്കെ ഓൺ ഔട്ട് ആയിട്ടുണ്ടാവാം, പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ബെൽറ്റും കാര്യങ്ങളും നോക്കണം. കാരണം ഇതിനെല്ലാം കൂടെ കണക്ട് ചെയ്യുന്നത് സർപ്പൻറ്റൈൻ ബെൽറ്റാണ്. ആ സർപ്പൻറ്റൈൻ ബെൽറ്റിൻ്റെ മുകളിൽ നിന്നാണ് ഇതിനൊക്കെ എല്ലാത്തിലേക്കും കണക്ഷൻസും കാര്യങ്ങളൊക്കെ പോകുന്നത്. ബെൽറ്റിൻ്റെ ലൂസേജ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കുക, ബെൽറ്റ് നന്നായി രീതിയാണ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് പരിശോധിക്കാനുള്ളത് സസ്പെൻഷനാണ്. സസ്പെൻഷനെ പറ്റിയിട്ട് ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് പോകേണ്ടത് ട്രാൻസ്മിഷന്. പിന്നെ ട്രാൻസ്മിഷൻ നോക്കുന്ന ടൈമിൽ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യും. ട്രാൻസ്മിഷൻ ടെസ്റ്റ് ഡ്രൈവും കൂടി നമ്മൾ ഒരുമിച്ചിട്ടാണ്, നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോയിൽ തന്നെ നമുക്ക് പറയാം. അപ്പം ഇതുവരെ നമ്മൾ എഞ്ചിനും കാര്യങ്ങളും മേജറായിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ പറഞ്ഞില്ല ടോപ്പ് ടു ഡൗൺ, അതായത് നമ്മൾ മേജറായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് വന്നതാണ്. ഇനി നമുക്ക് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ ഊരുന്ന പോലെ തന്നെയാണ് എക്സ്പെൻസീവ് ആണ് ട്രാൻസ്മിഷൻ ഊരുന്നതും. രണ്ടും എന്താണ് പറയുക, എല്ലാം മെയിൻ സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയി ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഓരോരോ പ്രശ്നങ്ങളും ആ പ്രശ്നത്തിനുള്ള കാരണങ്ങളും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ മെക്കാനിക്കലി
കൂടുതൽ പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ അതും കൂടെ റെഫറൻസിന് വേണ്ടിയിട്ട് ചേർത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടനെ കാണാം. താങ്ക്